ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആരെങ്കിലും ചാനലിൽ പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീക്കെൻഡിലെ വ്ളോഗായിട്ടാണ് കേട്ടോ. വെള്ളിയാഴ്ചത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച ലീവ് ആയതുകൊണ്ട് തന്നെ പൊതിച്ചോറാട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയത്. പൊതിച്ചോറ് നോമ്പൊക്കെ ആയിട്ട് തന്നെ നമ്മൾ നാടൻ ഐറ്റംസുകളൊക്കെ വിഭവങ്ങളൊന്നും ഒക്കെ തിന്നാൻ ഭയങ്കര പൂതിയേനി. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച ഞങ്ങൾ പുറത്ത് പോയി സദ്യ തിന്നാലോ എന്നാട്ടോ ആദ്യം വിചാരിച്ചത്. പിന്നെ വേണ്ട വിചാരിച്ചപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പൊതിച്ചോറുണ്ടാക്കാൻ വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയപ്പോൾ വാഴൻ്റെ ഇലയൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ പൊതിച്ചോറായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിയിട്ടുണ്ട്. ചോറ് ആദ്യം തന്നെ അത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാന്തൾ മീനുണ്ട്, അത് പൊരിച്ചാണ് ചെയ്യണത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്ന് വാർന്നിട്ട് മസാല തേച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ മാന്തളാണ് പൊരിച്ചത്. മത്തി നോക്കിട്ടോ, അപ്പോൾ മത്തി കിട്ടിയില്ല ഞങ്ങൾക്ക്. പിന്നെ അയില വാങ്ങിയില്ല. അയില തിന്നിട്ട് പുണ്ണുണ്ടായിട്ടേ അപ്പോൾ അയില വാങ്ങിയിട്ടില്ല. അപ്പോൾ മാന്തള വാങ്ങിയത്. മാന്തളിന് പുണ്ണുണ്ടാവുമോ എന്ന് അറിയൂല. അയില തിന്നാൽ നല്ല പുണ്ണുണ്ടാവലുണ്ട്. അപ്പം അയില വാങ്ങിയിട്ടില്ല. ഇപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഒക്കെ കുറച്ചൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു പയറുണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പേരിയും വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഐശുവിന് കഞ്ഞി കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാർക്കുള്ള പരിപ്പൊന്ന് വേവിക്കാൻ വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്. സാമ്പാർക്കുള്ള പരിപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് അതൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ. എന്നിട്ട് മീനിൻ്റെ മസാല ഒന്ന് പുരട്ടിയെടുക്കണം. കുറച്ച് സമയം ഒന്ന് മസാല ഒന്ന് പിടിച്ചാനും വേണ്ടി വെക്കട്ടെ കേട്ടോ. അത് അല്ലെങ്കിൽ തീരെ രസം ഉണ്ടാവില്ല. അപ്പം ഞാൻ അരപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മീനിക്ക് ഞാൻ പൊടികൾ മാത്രമേ ഇടുന്നുള്ളൂ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടിയും പിന്നെ വലിയ ജീരകം പൊടിച്ചതും പിന്നെ കുറച്ച് സുർക്കയും ഒക്കെ ഇടുന്നുള്ളൂ കേട്ടോ. മീൻ മസാലയൊക്കെ ഞാൻ മാന്തളൊന്നും പൊരിച്ചുമ്പോൾ അതിക്ക് അരപ്പൊന്നും ചേർക്കലില്ല. വെറും പൊടി മാത്രം ഇട്ടിട്ടാണ് അത് മസാല പുരട്ടിയേക്കല്ലോ കേട്ടോ. മത്തി അയിലൊക്കെ ആണെങ്കിൽ അതിക്കൊക്കെ ഞാൻ എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ അരപ്പൊക്കെ ചേർക്കലുണ്ട്. സമയമൊക്കെ ഉണ്ടെങ്കിൽ അരപ്പൊക്കെ ചേർക്കും. അതിക്കൊക്കെ അരപ്പ് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കഷ്ണം മീനൊക്കെ പൊരിച്ചുമ്പോഴൊക്കെ അതിക്കൊക്കെയാണ് അരപ്പ് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് മീൻ രാത്രിക്കൊക്കെ പൊരിച്ചാൻ വേണ്ടിയിട്ട് അത് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഇപ്പോൾ തന്നെ പൊരിച്ചണില്ല. ഇപ്പോൾ ഉച്ചക്കൊക്കെ മാത്രമുള്ളത് ഇപ്പോൾ പൊരിച്ചും. പിന്നെ വൈകുന്നേരത്തിനുള്ളത് വൈകുന്നേരം പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഞാൻ മീൻ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഐശുവിനൊക്കെ കുളിപ്പിച്ചാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തേച്ചേക്കിന് തന്നെ പൊരിച്ചല്ല കേട്ടോ. വീഡിയോയിൽ അങ്ങനെ തോന്നും, പക്ഷെ ഞാൻ കുറച്ച് സമയം വെച്ചിട്ടാട്ടോ പൊരിച്ചത്. അപ്പം ഇനി ഇതൊന്ന് പയറൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഈ പയറിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെറിയ ബീൻസ് ഇല്ല, അതിൻ്റെയൊക്കെ പോലെ തന്നെ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു പയർ വാങ്ങണത്. കണ്ടപ്പോൾ നല്ല പയറിങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു ഞെട്ടി തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മീൻ എളുപ്പം വേവും. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇവിടെ നല്ല വലിയ കഷ്ണങ്ങൾ കിട്ടും. ഇതിൻ്റെ വലിയ മീൻ തന്നെ കിട്ടും. അപ്പോൾ അത് വലുതും വാങ്ങലാണ് പൊരിച്ചെടുക്കാൻ. ഇതിൻ്റെ ഉണക്കലും ഉണ്ട്, പക്ഷേ എനിക്കിതിൻ്റെ ഈ പച്ചയാണ് രസം കേട്ടോ. അപ്പോൾ ഞാൻ പയറൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മീനൊക്കെ പൊരിച്ചൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പയർ അരിഞ്ഞിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ തോരൻ അപ്പുറത്ത് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഞാൻ സാമ്പാറൊന്ന് താളിച്ചെടുക്കട്ടെ. കടുകും പിന്നെ ഉയിന്നുണ്ടല്ലോ, ചെറിയ പൊട്ടുയിന്ന്, അത് ഇടുന്നുണ്ട് കേട്ടേക്ക്. നല്ല ടേസ്റ്റാണ് അത് കൂടി ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കുറച്ച് കായപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയും ഒക്കെ ഇട്ടുകൊണ്ടൊന്ന് താളിച്ചെടുക്കുകയാണ്. ഞാൻ എല്ലാതും പാടെ ഒന്നിച്ചുകൊണ്ട് ഇട്ടുകൊണ്ട് കുക്കറിൽ ഇട്ടേക്കാണ് കേട്ടോ. അങ്ങനെ തക്കാളിയും വെണ്ടയ്ക്കയും പിന്നെ മുരിങ്ങക്കായൊക്കെ ലാസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഞാൻ ചില സമയത്തൊക്കെ അങ്ങനെ തിളപ്പിച്ചു. ഇല്ലെങ്കിൽ ഞാനൊക്കെ പാടെ കുക്കർക്ക് ഇട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചില്ല, ഒരേ ഒരു വിസിലടുപ്പിച്ചു. അപ്പോൾ തന്നെ വേവും അത്. പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചിട്ട് അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ വെന്തിട്ടുണ്ട്, ഉപ്പേരിയും ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചമ്മന്തി ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ തേങ്ങയും പിന്നെ കുറച്ച് പുളിങ്ങിയും പിന്നെ ഈ വറ്റൽമുളകില്ല അതും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വറ്റൽമുളകും ചുവന്നുള്ളിയും അതൊന്ന് എണ്ണയിലിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വയറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് തേങ്ങയ്ക്ക് ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ ചമ്മന്തി. പക്ഷെ ഇപ്പം എനിക്ക് അതിനൊന്നും സമയമില്ല. അപ്പം ഇങ്ങനെ ഒരു ചമ്മന്തി ആക്കിയെടുക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. ഇത് വയറ്റിയെടുത്ത് ചുട്ട് കഴിഞ്ഞാലൊക്കെ നല്ല രസമാണ്. അടുപ്പിലിട്ട് കനലിലിട്ട് ചുട്ടാലും നല്ല രസമാണ്. അപ്പം ഇനി മുട്ട പൊരിച്ചോട്ടെ. മുട്ടയൊക്കെ ഞാൻ അവിടെ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്, ഇനി പൊതിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇല ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇലേൻ്റെ ഒരു ഭാഗം ഞാൻ അതിങ്ങനെ കവറിലിട്ട് ക്ലിങ് ഫിലിമിലിട്ട് റൗണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ക്ലിങ് ഫിലിം അയച്ചതിൻ്റെ അടിയിൽ അവിടെ കുറച്ച് കീറിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പൊതിയണോണ്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പൊതിയാ വിചാരിച്ചു. 2 ദിറംസിന് 3 ഇലയാണ് കേട്ടോ ഇവിടെ കിട്ടുക. അപ്പം ഞാൻ ഒരു ഇല ഞാൻ എടുത്ത് വെച്ചിരിക്കണം, നാളെ ഇനി മീൻ പൊള്ളിച്ചാൽ വിചാരിച്ചു അതിൽ. അപ്പോൾ ബാക്കി 2 ഇലയിൽ പൊതിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ചോറും മീനും ചമ്മന്തിയും ഉപ്പേരിയും അച്ചാറും മുട്ടയും ഒക്കെ വെച്ചിട്ട് കറിയൊക്കെ ഒഴിച്ച് പൊതിഞ്ഞെടുക്കട്ടെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നാടൻ ഫുഡ് കഴിക്കണോണ്ടെന്ന് അറിയില്ല, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ നാട്ടിലാവുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വാഴൻ്റെ ഇലയൊക്കെ കിട്ടുമല്ലോ. ഇവിടെ നിന്നാകുമ്പോൾ വാഴൻ്റെ ഇലയൊക്കെ പൈസ കൊടുത്ത് മേടിച്ച് ഉണ്ടാക്കണ്ടേ. നാട്ടിലാവുമ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കലുണ്ട്, പൊതിച്ചോറൊക്കെ ഉണ്ടാക്കലുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ 2-3-4 വട്ടമായിട്ട് ഉണ്ടാക്കിയിരുന്നു പൊതിച്ചോറ്. അപ്പോൾ അതൊന്ന് പൊതിഞ്ഞെടുക്കട്ടെ. ന്യൂസ് പേപ്പർ ഇല്ല കേട്ടോ. അപ്പോൾ ഓഫർ പേജ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ന്യൂസ് പേപ്പർ ഇല്ല, 2 പേജ് വെച്ചിട്ട് പൊതിഞ്ഞെടുക്കണേ. അപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഒന്ന് പൊതിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഈ ഇല നല്ലോണം കീറിയിട്ടുണ്ട്. എന്നിട്ട് ചോറ് പുറത്തേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാനൊക്കെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പൊതിഞ്ഞ് നല്ല ചൂടിൽ പൊതിഞ്ഞെടുക്കണം. നല്ല ചൂട് തന്നെ പൊതിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇലേൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ ആ ചോറ്റക്ക്. എല്ലാതും നല്ല ചൂട് വേണം, അപ്പോഴേ നല്ല ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പം ഞാൻ പൊതിയട്ടെ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. എൻ്റെ കുട്ടി ഇവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും താങ്ക് യു.